എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി ഡീ ഫ്ലവേഴ്സ് വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇടുക്കി ജില്ലയിലെ കുഞ്ചിത്തണ്ണിയിലാണ്. ഇവിടെ ഷിജി പറമ്പിൽ എന്ന ഒരു ചേച്ചിയുടെ അടുക്കളത്തോട്ടം പരിചയപ്പെടുത്തുന്നതിനാണ് എത്തിയിട്ടുള്ളത്. 90-ൽ അധികം ഐറ്റങ്ങളാണ് ഈ ചേച്ചിയുടെ ഈ കൃഷിയിടത്തിൽ ഉള്ളത്. ഇതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഈ വ്ലോഗ് പോകുന്നത്. നിങ്ങൾക്കവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചേച്ചി നമസ്കാരം. നമസ്കാരം. എന്തെല്ലാം ഐറ്റങ്ങളാണ് അടുക്കളത്തോട്ടത്തിലുള്ളത്? ഇപ്പം അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്. ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും ഇതിൽ? ഏകദേശം എന്ന് പറഞ്ഞാൽ ഭക്ഷ്യയോഗ്യമായിട്ട് 90-ലധികം സാധനങ്ങളുണ്ട്. അല്ല, ശരിക്കും നമ്മുടെ ഒരു ജീവൽ പ്രധാനമായ ഒരു കാർഷിക സംസ്കാരമാണ് അടുക്കളത്തോട്ടം അല്ലേ? അത് സംരക്ഷിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്താണ്? പ്രധാന കാരണം ഇപ്പം നമുക്കറിയാലോ, രോഗങ്ങൾ, എല്ലാ കാര്യങ്ങളും. പിന്നെ ഇപ്പം ഈ ഒരു പെട്ടെന്ന് ഇത് ചെയ്യാൻ ഒരു കാര്യം, അച്ഛൻ നമ്മുടെ കൊച്ചുവരച്ഛൻ, നമ്മുടെ വികാരി അച്ഛൻ ഇഷ്ടംപോലെ ഇടവഴികൾ പോയിട്ടുണ്ടല്ലോ. അച്ഛൻ കുഞ്ചിത്തണ്ണി വന്നതിന് ശേഷം അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഭക്ഷ്യയോഗ്യമായ ഒരു വസ്തുക്കൾ തന്നെ ഒരു വീട്ടിലില്ല. കൂടുതലായിട്ടും ഏലം മെയിൻ. അപ്പോൾ സാമ്പത്തികം കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഏലത്തിൻ്റെ വില പോയാൽ എല്ലാ മനുഷ്യരുടെയും ജീവിതം തളം തെറ്റി. മറ്റു വരുമാനം ഉള്ളവരെ സംബന്ധിച്ച് പ്രശ്നമില്ല, അല്ലാത്തൊരു സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് ഒരു കറി വയ്ക്കാൻ ഒരു സാധനം പോലും ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ അച്ഛനങ്ങനെ ആശയം പറഞ്ഞപ്പോൾ താല്പര്യം തോന്നി. ഞാനിപ്പം മുമ്പും കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്, എനിക്ക് കൃഷി താല്പര്യവുമാണ്, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും ചെയ്തു വെച്ചങ്ങനെ നമുക്കപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം അല്ലേ? എന്തെല്ലാം ഐറ്റങ്ങൾ ഇവിടെ തുടങ്ങാം നമുക്ക്. ഇപ്പോൾ പയറാണല്ലേ ചേച്ചി? അത് പയറിപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 15-15 ദിവസം കൂടുമ്പോഴേ ഓരോരോ വിത്തുകൾ ഇടുകയുള്ളൂ. കാരണം നമുക്ക് ആവശ്യം ഇപ്പോൾ ഒരു പയറിട്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ബീൻസ് ഇട്ടാൽ നന്നായിട്ട് ബീൻസ് വീണ്ടും അതേപോലെ തന്നെ കിട്ടും. ഇപ്പോൾ ഒരുമിച്ചൊരു സാധനം ഫുള്ളായിട്ട് ഇട്ടിട്ട് കാര്യമില്ല. എല്ലാ ഐറ്റവും, ചീരയാണെങ്കിലും ഒരു സെക്ഷൻ കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ബീൻസ് കഴിഞ്ഞു, ഇപ്പോൾ ചേന പറിച്ചു, ചേമ്പ് പറിച്ചു, ചെറുകിഴങ്ങ്, കൂർക്ക, അങ്ങനെ എല്ലാം ഇപ്പോൾ പറിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ ഓരോന്ന് കുറച്ച് പന്തൽ കാണുന്നത് എന്താണത്? പന്തൽ ചതുരപ്പയർ, കോവല്, നിത്യവഴുതന, പാവല്, അത്ര ഉണ്ട്. പടവല് കയറി വരുന്നു. പടവല് ഒരു സെക്ഷൻ കഴിഞ്ഞാൽ ഈ പാവലിൻ്റെന്ന് ചോദിച്ചാൽ എന്നും പാവയ്ക്കുള്ള പാവല് എപ്പോഴും. ഇപ്പോൾ 2 വർഷം ആയ പാവല എങ്കിൽ പോലും നമുക്ക് എപ്പോൾ ചെന്നാലും ഒരു 10, 15, 20 പാവയ്ക്കാണ് നമുക്ക് ധാരാളമായിട്ട് കറി വയ്ക്കാനുണ്ട്. അങ്ങനെ ഇപ്പോൾ ബീൻസ് ആണ്, കുറ്റി ബീൻസ്, വള്ളി ബീൻസ്, അങ്ങനെ വെണ്ട, അങ്ങനെയല്ല. പിന്നെ കപ്പളം, എന്താ തുവരപ്പയറുണ്ടല്ലേ, വെണ്ടയുണ്ട്, പിന്നെ തക്കാളി എല്ലാം. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇല്ലാത്തതെന്ന് പറയാൻ പിന്നെ ആ പുളി ഉണ്ടല്ലേ ചേച്ചി, എന്താ മത്തിപ്പുളി എന്ന് പറയുന്നത്. അത് ഇപ്പൊ കാണാൻ ഇല്ലാത്തൊരു സംഭവമാണല്ലേ? പിന്നെ നിത്യവഴുതന, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാനില്ലാത്തതാ. അതൊക്കെ നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നത്. നല്ലതായ സാധനം പൊളിച്ച് കറിക്കകത്തിട്ടാൽ മതി. ഇതാണ് ഇടണല്ലേ? പുളിയാണ്, നല്ല പുളിയാണ്. പക്ഷെ വേറെ ടേസ്റ്റ് ഒന്നും വരത്തുമില്ല, നല്ല പുളിയായിട്ട് തന്നെ കിട്ടും. പിന്നെ ഏത്ത വാഴയുണ്ട്, കണ്ണം വാഴ എന്ന് പറഞ്ഞൊരു വാഴയുണ്ട്, ഞാലിപ്പൂവൻ, അതാകുമ്പോൾ ഇപ്പോൾ ഉള്ളൂ. ചുമലപ്പൂവൻ, അങ്ങനത്തേക്ക്. ഒപ്പം ഇത് ഏലകൃഷി ഉണ്ടോ? ഏലമുണ്ട്. ഇതിപ്പോ ശരിക്കും നമ്മുടെ വീടിന്റെ പരിസരത്തായിട്ട് മാത്രമല്ലേ? ഏലം ഉണ്ടെങ്കിൽ ഏലത്തിനകത്ത് കണ്ടത്തിലെ ഒരു ഭാഗം ഏലം ഇല്ലാതെ പച്ചക്കറിക്കായിട്ട് മാറ്റിയിട്ടുണ്ട് നമ്മള്. പക്ഷെ ഇപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പന്നി ഭയങ്കര ശല്യമാണ്. അതല്ലേ, ഇവിടെ എത്തുന്നുണ്ട്. കണ്ടത്തിൽ വരും. പിന്നെ ഏര കുത്താൻ വേണ്ടിയിട്ട് മണ്ണിരി ഉണ്ടല്ലോ, അപ്പൊ അതെല്ലാം കുത്താൻ വേണ്ടി അപ്പൊ എല്ലാം കളയും. അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങോട്ട് തന്നെ കുമ്പളം, അവിടെ എല്ലാ സാധനവും ഉണ്ട്, ബീൻസ് കുറേയൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം പന്നി ശല്യം കാരണം നമ്മൾ ഇന്ന് നട്ടിട്ട് നാളെ ചെല്ലുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല. കപ്പ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിർത്തി. ഇപ്പൊ ഇതിലേക്ക് കുറച്ച് അത്യാവശ്യം നമുക്ക് വേണ്ടത് കപ്പ ഇപ്പൊ ചാക്കിലായാലും നടന്നുണ്ടല്ലേ, അല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. വിത്ത് പോലും നഷ്ടപ്പെട്ടു പോകുന്നവർക്ക് ഞാൻ വെറുതെ ചാക്കിൽ കേട്ടാ 6 മാസം കൊണ്ട് കായ്ക്കുന്ന, വിളവെടുക്കാൻ പറ്റുന്ന ഒരിനം കപ്പയാണല്ലേ. ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ കൊണ്ടുവന്ന് വിത്ത് ഇതുവരെ 26 വർഷമായി. പക്ഷെ അതൊന്നും ആറ്റിട്ടില്ല. ഇവിടെ എൻ്റെ വീട്ടില് ഇവിടെ വരുന്ന സമയത്ത് നിറച്ച് കാപ്പിത്തോട്ടത്തിന് നടുക്ക് ഒരു വീടും മനോഹരമായ ഒരു കറിവേപ്പും ഒരു നല്ല റോസ ചെടിയും ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ 3-4 ഇഷ്ടം പോലെ പച്ചക്കറി കിട്ടുന്ന ധാരാളം ഇങ്ങോട്ട് കൊണ്ടുവരും. വീട്ടിലെല്ലാ സാധനവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനന്നും വിത്തും സൂക്ഷിക്കും, ഇങ്ങനെ നടുകയും ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ കൊണ്ടുവന്നു. ഇത് നമ്മുടെ പെട്ടെന്ന് പേര് കിട്ടുന്നില്ല, ആവണക്കാണല്ലേ. ഇതിന്റെ ഇതൊക്കെ ഇട്ടാലും ഇത് നിന്നാലും കീടങ്ങൾ കുറയുന്നാ പറയുന്നത്. ഇത് ബന്ദി ഒക്കെ നടും. ബന്ദിപ്പൂപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ വിത്തെല്ലാം വീണിനി മുളച്ചു വന്നോളൂ. ബന്ദി നടന്നതിന്റെ ലക്ഷ്യം എന്താണ്? ബന്ദിയും ഈ കീടങ്ങൾ കുറയുന്ന പറഞ്ഞാൽ ഉണ്ടായിരുന്നു, മുളച്ചു വരും. ഇപ്പൊ വിത്തെല്ലാം കിടപ്പുണ്ട്.
ഇതിപ്പോൾ എന്താ ചേച്ചി ഇത് മഞ്ഞളാണല്ലേ? മഞ്ഞൾ കൃഷി അത്യാവശ്യം ചെയ്യുന്നുണ്ടല്ലേ? മഞ്ഞളുണ്ട്, ഇഷ്ടംപോലെ പറിച്ചിട്ടുണ്ട്. മഞ്ഞൾ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് മഞ്ഞൾ പറിച്ചെടുക്കാനും ഇതിപ്പോൾ ചേന പറിച്ചതിന് ഇടയ്ക്ക് നിന്നതാ. ഇഞ്ചി, മഞ്ഞൾ ഇതല്ലേ ഉണ്ട്. കപ്പളം ഉണ്ടല്ലേ? ഇഞ്ചി നിറച്ചുണ്ടായിരുന്നു, പക്ഷെ ഇഞ്ചിക്ക് വിലയില്ലാതെ നമ്മൾ ഇഞ്ചി തന്നെ മാറ്റിയിട്ട് എല്ലാ കൂട്ടവും ഇല്ലല്ലോ. കപ്പളം ഉണ്ട്, കപ്പളം 3 സൈസ് ഉണ്ട്. 3 ടൈപ്പ് ഉണ്ടല്ലേ? 3 ടൈപ്പ് ഉണ്ട്. ലേഡി ഉണ്ട്, സാധാ കപ്പളമുണ്ട്, പിന്നെ നല്ല വലിപ്പമുള്ള ഉണ്ട്. ചെറുനാരകമുണ്ട്, കരുനാരകം, ഇലുമ്പിപ്പുളി, പിന്നെ നമ്മളെ കുടംപുളി, വാളംപുളി, അങ്ങനെ എല്ലാം അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ട്. ഇപ്പം നമുക്കിപ്പോൾ ഒരാഴ്ച പച്ചക്കറി കിട്ടിയില്ലെങ്കിലും നമുക്കുണ്ട്, കഴിഞ്ഞു പോകാനുള്ളത് എല്ലാം ഉണ്ട്. പിന്നെ വിഷമില്ലാത്തതല്ലേ നമ്മൾ നടുന്നത്. ഞാൻ ചെയ്യുന്നത് കഞ്ഞിവെള്ളം സൂക്ഷിച്ചു വയ്ക്കും, അതിനകത്തേക്ക് പച്ചക്കറി വേസ്റ്റ് എല്ലാം ഇടും. 3 ദിവസം ആകുമ്പോൾ അത് നേർപ്പിച്ച് ഒഴിക്കുന്നുള്ളൂ. ചാണകത്തിൽ ഒഴിക്കും, അത് രണ്ടും ഇടുന്നുള്ളൂ, വേറെ നമ്മൾ വിഷമില്ല. പിന്നെ ഇപ്പൊ ആൾക്കാർ നോക്കുമ്പോൾ നല്ല സൗന്ദര്യമുള്ള പച്ചക്കറി കിട്ടിയില്ലേ വിഷമാണെന്ന് അറിയുന്നില്ല. നമുക്കിപ്പോൾ സൗന്ദര്യം കുറഞ്ഞാലും നല്ല സാധനം കഴിക്കാം. ഇത് ചൈനീസ് ക്യാബേജ്, നല്ല ഇലക്കറിയാണ്. ഇത് നല്ല വലുതായിട്ട് വരും, നന്നായിട്ട് നല്ല ടേസ്റ്റുള്ള ഇലക്കറി. ഇതിന് പ്രത്യേക പരിചരണങ്ങൾ വേണോ? ഇല്ല, ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന ഈ കഞ്ഞിവെള്ളം പിന്നെ കീടങ്ങൾക്കായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്തില്ല. ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നത് വേപ്പെണ്ണ ഒരു 5 മില്ലി 1 ലിറ്റർ ചെറിയ ചൂടുവെള്ളത്തിൽ കലർത്തിയിട്ട് അതിനകത്ത് 1 ലിറ്റർ വെള്ളം ചെറു ചൂടുവെള്ളത്തിലേക്ക് 5 മില്ലി വേപ്പെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് ഒരു 2 മില്ലി ഷാമ്പൂ, ലിക്വിഡ് സോപ്പ്, എന്തെങ്കിലും ഒരു സാധനം അത് ചേർത്തിട്ട് സ്പ്രേ ചെയ്താൽ മതി. ഇവരുമാതിരി പച്ചക്കറിക്ക് വരുന്ന എല്ലാ കീടങ്ങളും പോകുകയും ചെയ്യല്ലേ. ഇതെന്താണ് ഇത്? ഇത് പനിനീർ ചാമ്പയാണ്. പനിനീർ ചാമ്പയാണല്ലേ? വളർന്നു വരുന്നുള്ളൂ. അപ്പോൾ അതെന്താണ് ആ കാണുന്നത്? അത് അമ്പഴാണല്ലേ? അത് അച്ചാറിടാം, നമ്മൾ ഫ്രൂട്ടായിട്ടും കഴിക്കാം. സീഡ്ലെസ് ആണ്, നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ കേട്ടോ. വാങ്ങിച്ചു വെച്ചാണല്ലേ? പിന്നെ പേര, ഇത് വലിയ സൈസ് പേര. അത്യാവശ്യം കുരുമുളകുണ്ട്. അതെന്താ പന്നീറുകൊണ്ടാണോ? പന്നീറുകൊണ്ടുണ്ട്, സാധാരണ രണ്ടും ഉണ്ട്, ചെങ്ങന്നൂരും ഉണ്ട്. ഒരു 6-7 ഇനം കാന്താരി ഉണ്ട്. 7 ഇനം? പല ഇനം പേരറിയാമോ അതിന്റെ? പേരങ്ങനെയില്ല. ഇത് നമ്മുടെ പറമ്പിലൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ ഇനം കാന്താരി തൈകൾ കാണുന്നത് നമ്മൾ പറിച്ചുകൊണ്ട് നടും. അപ്പോൾ വളർന്നു വരുമ്പോൾ എല്ലാം വേറെ ആയിരിക്കും. പക്ഷികളൊക്കെ തിന്നിട്ട് വിത്ത് വീണ് ഉണ്ടായി വരുന്നതാണല്ലോ തൈകൾ. അങ്ങനെ വരുമ്പോൾ അത് നല്ല പ്രതിരോധശേഷി അതിനുണ്ട്. നല്ലതായിട്ട് നമ്മൾ നട്ടു വയ്ക്കുന്നതിനേക്കാളും അത് കേടുകൂടാതെ വളർന്നു വരും. ഈ കുരുമുളക് കൊടിക്ക് എന്താണ് പ്രത്യേക പരിചരണങ്ങളുള്ളത്? പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. നമ്മളെ ഈ ചാരമൊക്കെ ഇട്ട് കൊടുക്കും. ചാരം പ്രധാനമായിട്ടും നമ്മൾ എല്ലാ കൃഷിക്കും ഇടുന്നത് ചാരം തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല. ചീര, ഇത് പിന്നെ പട്ടുചീര, ഈ ചുവപ്പ്, ഇത് സുന്ദരിച്ചീര അല്ലേ? മല്ലിയില അറിയാലോ, ഉരുളക്കിഴങ്ങ്, പുതിന അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങാണ്. അവിടെ ഇനിയിപ്പോൾ മാറ്റി നമ്മൾ എല്ലാം നടാം. ഇവിടെ എല്ലാം ഇങ്ങനെ പാകി വെക്കും. സീസൺ അനുസരിച്ച് നമ്മൾ തൈ കിട്ടുമ്പോൾ അങ്ങനെ നടും. അല്ലാതെ നമ്മളിങ്ങനെ പാകി, ഉള്ളി, സവോള, വെളുത്തുള്ളി ഉണ്ടല്ലേ? സവോള ഈ വലിയ ഇലയുള്ളത്. വലിയ ഇല അതാണല്ലേ? ഇത് നമ്മൾ ഇഞ്ചി തരുമ്പോൾ കൂടെ നട്ടാൽ നമുക്ക് ഒരേപോലെ വിളവെടുക്കാൻ പറ്റുന്നതായത്. പിന്നെ കെയിലുണ്ടല്ലേ? കെയിലിൻ്റെ അതെ. ഇതിൻ്റെ രണ്ടാമതിട്ടേക്കുന്ന വിത്തുകളാണ് തൈകൾ. ഒരു ശേഷം നമ്മൾ പറിച്ചതിന് ശേഷം മണൽ നന്നായിട്ട് ഇട്ടിട്ട് ചാണകപ്പൊടി, മണ്ണും കുറച്ച് മിക്സ് ചെയ്തിട്ടാൽ മതി. ക്യാറ്റിന് നന്നായിട്ട് നീർവാർച്ച വേണം, വെച്ചാൽ വെള്ളം വേര് നന്നായി പെട്ടെന്ന് പോയിട്ട് വിത്ത് ഇത് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് അത്രയും ചെയ്താൽ മതി. സ്ട്രോബെറി ഉണ്ട്, കത്തിരിക്കാന്. ഇതൊരു വള്ളിച്ചീര എന്ന് പറയും. ശരിക്കും ഒരു വള്ളിയിലോട്ട് കയറി പോയിട്ട് ആയാലും നമുക്ക് എപ്പോഴും ഇഷ്ടംപോലെ കിട്ടുന്ന വള്ളിച്ചീരയാണ്. നമുക്ക് വാത്തയുണ്ട്, കോഴിയുണ്ട്, മുട്ടയിടുന്ന. പിന്നെ വേറെ കോഴിയുണ്ടല്ലേ? കോഴി എന്തെല്ലാം ഐറ്റമാണ്? കോഴി 2 സാധാരണ കോഴി, നാടൻ കോഴി തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് മുട്ടയുണ്ട്. മുട്ടയിടുന്നതാണ്. ഒപ്പം തേൻ കൃഷിയുണ്ടോ? തേനുണ്ട്. തേൻ ചെറുതേനാണ് കിട്ടുന്നത്. അതിപ്പോൾ 1-2 ഉള്ളൂ. നമുക്ക് വീട്ടിലേക്ക് ഇടയ്ക്ക് കിട്ടും. ആവശ്യത്തിനുള്ള കിട്ടും അല്ലേ? 6 മാസം ആകുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. കൃഷിയായിട്ടല്ല, അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
ഷിജി ചേച്ചിയുടെ അടുക്കളത്തോട്ടങ്ങൾ നമ്മളിപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പണം ലഭിക്കുന്ന ഒരുപാട് കൃഷികളിലാണ് ചെയ്യുന്നത്. പക്ഷേ ജീവൽപ്രധാനമായ ഒരു കൃഷി എന്ന് പറയുന്നത് അടുക്കളത്തോട്ടങ്ങളാണ്. സസ്യാഹാരങ്ങൾ കൂടുതൽ കഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കൂടുതൽ ജനങ്ങളിലേക്ക് അതിൻ്റെ പാഠങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചേച്ചി ഈ കൃഷിയിടം നോക്കുന്നത്. അടുക്കളത്തോട്ടത്തിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേയും എല്ലാവർക്കും നന്ദി.